Hello friends, welcome to my channel Tech Miracles. We will talk about loop statements in C sharp. Loop statements are the same as a block of code. We will execute the same thing. Loop in the condition true and on the check. Condition true angle mathrave loop in ulile block of course execute yetulo. Condition false angle loop in ulile karakana the mune than a controller loop in the exit aisle loop in a very little line like aricum control bona. For loopum while loopuana entry control loops in the examples. Next one ana exit control loop. Exit control loop in the chain in which first condition check cheyyunnilla loop inullilekku kadanna loop ile block of statement oru pravashyam execute cheyyum execute cheyidittu exit aagunna samayathana condition true aano false aano nu check cheyyunnu condition true aanengil iteration veendum loop inullilekku povum condition false aanengil loop in exit aayi adutha line ilekku aayikkum control povunnathu exit control loop ile must aayittu oru pravashyam loop inullile block of codes execute edirikkum do while loop aanu exit control loop inde example next one aanu while loop oru entry control loop aanu adagonde thanne first condition check cheyadhine shesham maatrame loop inullilekku control povathullu loop ile block of codes execute cheyathullu condition false aanu athrey samayam while loop execute edondirikkum adin shesham condition false aagumbo while loop il ninnu control porthu vannu അടുത്ത ലൈനിലേക്ക് കൺട്രോൾ പോകും വൈൽ ലൂപ്പിന്റെ സിൻടാക്സ് ആണ് വൈൽ കണ്ടീഷൻ കേളി ബ്രേസിനുള്ളിൽ നമുക്ക് ഐട്രേറ്റ് ചെയ്ത് എക്സിക്യൂട്ട് ചെയ്യേണ്ട ബ്ലോക്ക് ഓഫ് കോഡ്സ് കൊടുക്കും വൈൽ ലൂപ്പിനൊരു എക്സാമ്പിൾ ആണ് ഫൈവ് ടൈംസിൽ ഹലോ വേൾഡ് എന്ന് പറയുന്ന ടെക്സ്റ്റ് കൺസോളിലേക്ക് പ്രിന്റ് ചെയ്ത് വരണം അതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാം ആണ് നമ്മൾ എഴുതിയിരിക്കുന്നത് മെയിൻ ഫംഗ്ഷന്റെ അകത്ത് ഐ എന്ന് പറയുന്ന ഒരു വേരിയബിൾ ഇനിഷ്യലൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് അതിന്റെ വാല്യൂ 1 ആണ് ഐ എന്ന് പറയുന്ന ഒരു ഇൻറ്റിജർ വേരിയബിൾ ആണ് വൈൽ ലൂപ്പിനുള്ളിൽ ഐയുടെ വാല്യൂ ലെസ് ദാൻ ഓർ ഈക്വൽ ടു 5 ആണോ എന്ന് ചെക്ക് ചെയ്യും ഇപ്പൊ ഐയുടെ വാല്യൂ 1 ആണ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു 5 ആണ് അതുകൊണ്ട് തന്നെ ലൂപ്പിനുള്ളിലേക്ക് കൺട്രോൾ കടക്കും എന്നിട്ട് കൺസോളിൽ ഹലോ വേൾഡ് എന്ന് പറയുന്ന ടെക്സ്റ്റ് പ്രിന്റ് ചെയ്യും ഐയുടെ വാല്യൂ ഒന്ന് ഇൻക്രിമെന്റ് ചെയ്യും ഐ പ്ലസ് പ്ലസ് കൊടുക്കുന്നതുകൊണ്ട് ഐയുടെ വാല്യൂ ഒന്ന് ഇൻക്രിമെന്റ് ചെയ്യും വീണ്ടും വൈൽ ലൂപ്പിൽ വന്ന് കണ്ടീഷൻ ചെക്ക് ചെയ്യും ഐയുടെ വാല്യൂ ഇപ്പോൾ 2 ആണ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു 5 ആണ് കണ്ടീഷൻ ട്രൂ ആയതുകൊണ്ട് വീണ്ടും ലൂപ്പിനുള്ളിലേക്ക് കൺട്രോൾ പോകും ഹലോ വേൾഡ് പ്രിന്റ് ചെയ്യും ഐയുടെ വാല്യൂ ഒന്നുകൂടി ഇൻക്രിമെന്റ് ചെയ്യും അങ്ങനെ ഇത് ഐട്രേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കും 5 ടൈംസ് വന്നു കഴിയുമ്പോൾ ഐയുടെ വാല്യൂ 5 ആകുന്ന കേസിൽ ഐ ലെസ് ദാൻ ഓർ ഈക്വൽ ടു 5 ആണ് അതുകൊണ്ട് തന്നെ ഒന്നുകൂടെ ലൂപ്പിനുള്ളിലേക്ക് കൺട്രോൾ പോകും ഹലോ വേൾഡ് പ്രിന്റ് ചെയ്യും ഐയുടെ വാല്യൂ ഒന്നുകൂടി ഇൻക്രിമെന്റ് ചെയ്ത് 6 ആകും വീണ്ടും വൈൽ ലൂപ്പിൽ വന്ന് കണ്ടീഷൻ ചെക്ക് ചെയ്യും ഇപ്പൊ ഐയുടെ വാല്യൂ ലെസ് ദാൻ ഓർ ഈക്വൽ ടു 5 അല്ല കണ്ടീഷൻ ഫോൾസ് ആണ് അതുകൊണ്ട് തന്നെ വൈൽ ലൂപ്പിൽ നിന്ന് കൺട്രോൾ പുറത്തു വരുന്നു അടുത്ത ലൈനിലേക്ക് പോകുന്നു ഇങ്ങനെയാണ് വയൽ ലൂപ്പിന്റെ ഈ എക്സാമ്പിൾ വർക്ക് ചെയ്യുന്നത് ഹലോ വേൾഡ് എന്ന് പറയുന്ന ടെസ്റ്റ് 5 ടൈംസ് പ്രിന്റ് ചെയ്ത് നമുക്ക് കൺസോളിൽ കാണാൻ പറ്റും അടുത്ത ലൂപ്പാണ് ഫോർ ലൂപ്പ് ഫോർ ലൂപ്പിന്റെ വർക്കിംഗ് എല്ലാം വൈൽ ലൂപ്പുമായിട്ട് സിമിലർ ആയിരിക്കും അതായത് ഫോർ ലൂപ്പ് ഒരു എൻട്രി കൺട്രോൾ ലൂപ്പാണ് കണ്ടീഷൻ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ലൂപ്പിനുള്ളിലേക്ക് കൺട്രോൾ പോകത്തുള്ളൂ ഫോർ ലൂപ്പിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കണ്ടീഷനിൽ കൊടുക്കുന്ന ആ വേരിയബിൾ നമുക്ക് ഇനിഷ്യലൈസ് ചെയ്യാനും ഇൻക്രിമെന്റ് ചെയ്യാനും ഫോർ ലൂപ്പിന്റെ ഉള്ളിൽ തന്നെ പറ്റും അതിന് എക്സ്ട്രാ കോഡ് എഴുതി കൊടുക്കേണ്ട ആവശ്യമില്ല ഫോർ ലൂപ്പിന്റെ സിൻടാക്സ് ആണ് ഫോർ പരന്തസിസിനുള്ളിലെ ഇനിഷ്യലൈസേഷൻ സെമിക്കോളൻ കണ്ടീഷൻ സെമിക്കോളൻ ഇൻക്രിമെന്റ് ഓർ ഡിക്രിമെന്റ് അതിനുശേഷം കേളി ബ്രേസസിനുള്ളിൽ നമുക്ക് ഐട്രേറ്റ് ചെയ്യേണ്ട ബ്ലോക്ക് ഓഫ് കോഡ്സ് എഴുതി കൊടുക്കണം ഫോർ ലൂപ്പിൽ ഇനിഷ്യലൈസേഷനും ഇൻക്രിമെന്റും സിംഗിൾ ലൈനിൽ തന്നെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കോഡിന്റെ ലെങ്ത് കുറയ്ക്കാൻ പറ്റും കോഡ് ഷോർട്ടർ ആക്കാൻ നമുക്ക് പറ്റും ഫോർ ലൂപ്പിൽ ഫസ്റ്റ് ചെയ്യുന്നതാണ്
ഫസ്റ്റ് ഇനിഷ്യലൈസേഷനിലകത്ത് നമ്മൾ ലൂപ്പിൽ കൊടുക്കുന്ന ആ വേരിയബിളിനെ ഇനിഷ്യലൈസ് ചെയ്ത് അവിടെ തന്നെ ആ വേരിയബിൾ ഏത് ടൈപ്പ് വേരിയബിൾ ആണെന്ന് നമ്മൾ ഡിക്ലയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇനിഷ്യലൈസേഷൻ എന്ന് പറയുന്ന പാർട്ട് ഒരു പ്രാവശ്യം മാത്രമേ ഫോർ ലൂപ്പിൽ ഇവാലുവേറ്റ് ചെയ്യത്തുള്ളൂ. ഫസ്റ്റ് ടൈം മാത്രമേ അത് ഇവാലുവേറ്റ് ചെയ്യത്തുള്ളൂ. നെക്സ്റ്റ് ടൈം തൊട്ട് കണ്ടീഷൻ ചെക്ക് ചെയ്യും, ഇനിഷ്യലൈസേഷൻ പിന്നീട് ചെയ്യുന്നില്ല. നെക്സ്റ്റ് ആണ് കണ്ടീഷൻ. കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ലൂപ്പിലുള്ളിൽ ലൂപ്പ് എക്സിറ്റ് ആകാൻ വേണ്ടി കൊടുക്കുന്ന ആ കണ്ടീഷൻ ഏതാണോ അതിനെയാണ് നമ്മൾ കണ്ടീഷൻ എന്ന് പറയുന്നത്. ആ കണ്ടീഷൻ ട്രൂ ആകുന്ന അത്രയും സമയം ലൂപ്പ് ഐട്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. കണ്ടീഷൻ ഫോൾസ് ആകുന്ന സമയത്ത് ലൂപ്പിൽ നിന്ന് കൺട്രോൾ എക്സിറ്റ് ആയി പുറത്തു വരും. തേർഡ് സ്റ്റെപ്പ് ആണ് ഇൻക്രിമെന്റ് ഓർ ഡിക്രിമെന്റ്. നമ്മൾ ഇനിഷ്യലൈസ് ചെയ്ത് കൊടുത്തിരിക്കുന്ന ആ വേരിയബിളിനെ വാല്യൂ ഇൻക്രിമെന്റ് ചെയ്യുകയോ ഡിക്രിമെന്റ് ചെയ്യുകയോ ചെയ്യുന്ന സ്റ്റെപ്പാണ് ഇൻക്രിമെന്റ് ഓർ ഡിക്രിമെന്റ് എന്ന് പറയുന്നത്. അത് ഓരോ പ്രാവശ്യവും കണ്ടീഷൻ ചെക്ക് ചെയ്തതിന് ശേഷം അടുത്ത ഐട്രേഷന് മുന്നേ ആയിട്ട് ഇൻക്രിമെന്റ് ഓർ ഡിക്രിമെന്റ് ചെയ്യും. ഇത്രയാണ് ഫോർ ലൂപ്പിനുള്ളിൽ നടക്കുന്ന വർക്കിംഗ്. അടുത്തത് ഫോർ ലൂപ്പിന് ഒരു എക്സാമ്പിൾ ആണ്. സെയിം എക്സാമ്പിൾ തന്നെയാണ് വൈൽ ലൂപ്പിൽ നോക്കിയ സെയിം എക്സാമ്പിൾ തന്നെയാണ് നമ്മൾ ഇവിടെ നോക്കുന്നത്. വൈൽ ലൂപ്പിൽ നമ്മൾ ഇൻ്റ് ഐ എന്ന് പറയുന്ന വേരിയബിള് ലൂപ്പിന് പുറത്ത് ഇനിഷ്യലൈസ് ചെയ്ത് ഡിക്ലയർ ചെയ്ത് കൊടുക്കുകയായിരുന്നു ചെയ്യുന്നത്. ഈ കേസിൽ നമ്മൾ ഫോർ ലൂപ്പിനുള്ളിൽ തന്നെ ഇൻ്റ് ഐ എന്ന് പറയുന്ന വേരിയബിള് ഡിക്ലയർ ചെയ്തു, അതിൻ്റെ വാല്യൂ 1 ആയി ഇനിഷ്യലൈസ് ചെയ്തു. അതിനുശേഷം ഐ ലെസ് ദാൻ ഓർ ഈക്വൽ ടു 5 എന്ന് പറയുന്ന സെയിം കണ്ടീഷൻ തന്നെ ഇവിടെ കൊടുത്തു. വീണ്ടും സെമിക്കോളൻ ഇട്ടിട്ട് ഐ പ്ലസ് പ്ലസ് ഐയുടെ വാല്യൂ ഇൻക്രിമെന്റ് ചെയ്യുന്ന ആ സ്റ്റെപ്പും ഈ സിംഗിൾ ലൈനിൽ തന്നെ കൊടുത്തിരിക്കുകയാണ്. അതിനുശേഷം ഫോർ ലൂപ്പിനുള്ളിൽ കൺസോളിലേക്ക് ഹലോ വേൾഡ് എന്ന് പറയുന്ന ടെക്സ്റ്റ് പ്രിന്റ് ചെയ്യും. ഇപ്പൊ ഐയുടെ വാല്യൂ 1 ആണ്, ഐ ലെസ് ദാൻ ഓർ ഈക്വൽ ടു 5 ആയതുകൊണ്ട് കണ്ടീഷൻ ട്രൂ ആയതുകൊണ്ട് കൺസോളിലേക്ക് ഹലോ വേൾഡ് എന്ന് പറയുന്ന ടെക്സ്റ്റ് പ്രിന്റ് ചെയ്തു. അതിനുശേഷം ഐയുടെ വാല്യൂ ഇൻക്രിമെന്റ് ചെയ്യുന്നു, വീണ്ടും ഐട്രേറ്റ് ചെയ്യുന്നു. ഐയുടെ വാല്യൂ അങ്ങനെ 5 ആകുന്നു. 5 ആകുമ്പോൾ ലെസ് ദാൻ ഓർ ഈക്വൽ ടു 5 ആണ്, ഹലോ വേൾഡ് എന്ന് പറയുന്ന ടെക്സ്റ്റ് കൺസോളിലേക്ക് പ്രിന്റ് ചെയ്ത് വരും. അതിനുശേഷം ഐയുടെ വാല്യൂ ഒന്നും കൂടി ഇൻക്രിമെന്റ് ചെയ്യും. ഇപ്പൊ ഐയുടെ വാല്യൂ 6 ആണ്, ഈക്വൽ ടു 5 അല്ല. കണ്ടീഷൻ ഫോൾസ് ആയതുകൊണ്ട് തന്നെ കൺട്രോൾ ഫോർ ലൂപ്പിൽ നിന്ന് പുറത്തു വരിക. 5 ടൈംസ് ഹലോ വേൾഡ് എന്ന് പറയുന്ന ടെസ്റ്റ് കൺസോളിലേക്ക് പ്രിന്റ് ചെയ്ത് കിട്ടും. അടുത്ത ലൂപ്പാണ് ഡു വൈൽ ലൂപ്പ്. ഡു വൈൽ ലൂപ്പിന്റെ വർക്കിംഗ് വൈൽ ലൂപ്പിന്റെ ഫോർ ലൂപ്പിന്റെ സിമിലർ ആണ്. പക്ഷെ ഡു വൈൽ ലൂപ്പ് എന്ന് പറയുന്നത് ഒരു എക്സിറ്റ് കൺട്രോൾ ലൂപ്പാണ്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് കണ്ടീഷൻ ചെക്ക് ചെയ്യുന്നില്ല, ഒരു പ്രാവശ്യം ബ്ലോക്ക് ഓഫ് കോഡ്സ് എക്സിക്യൂട്ട് ചെയ്യും. അതിനുശേഷം എക്സിറ്റ് ആകുന്ന സമയത്താണ് കണ്ടീഷൻ ചെക്ക് ചെയ്യുന്നത്. കണ്ടീഷൻ ചെക്ക് ചെയ്യുമ്പം കണ്ടീഷൻ ഫോൾസ് ആണെങ്കിൽ കൺട്രോൾ വെളിയിലേക്ക് വരും, അല്ലാത്ത കേസിൽ കൺട്രോൾ വീണ്ടും ഐട്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇൻ കേസ് ഈ ഡു വൈൽ ലൂപ്പിന്റെ കേസിൽ കണ്ടീഷൻ ഫോൾസ് ആണെങ്കിൽ പോലും ഒരു പ്രാവശ്യം ബ്ലോക്ക് ഓഫ് കോഡ്സ് എക്സിക്യൂട്ട് ചെയ്യുന്നുണ്ട്. ഡു വൈൽ ലൂപ്പിന്റെ സിൻടാക്സ് ആണ് ഡു കേളി ബ്രേസസിനുള്ളിൽ ബ്ലോക്ക് ഓഫ് കോഡ്സ് ഐട്രേറ്റ് ചെയ്യേണ്ട ബ്ലോക്ക് ഓഫ് കോഡ്സ് കൊടുക്കുന്നു. കേളി ബ്രേസസിന്റെ തൊട്ടായിട്ട് തന്നെ വൈൽ കണ്ടീഷൻ സെമിക്കോളൻ, വൈൽ കണ്ടീഷനിലുള്ളിലാണ് എക്സിറ്റ് ആകാനുള്ള കണ്ടീഷൻ ചെക്ക് ചെയ്യുന്നത്. സെയിം എക്സാമ്പിൾ തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ വേരിയബിൾ ഇനിഷ്യലൈസ് ചെയ്തേക്കുന്ന ഡു വൈൽ ലൂപ്പിന് വെളിയിലാണ് വേരിയബിൾ ഡിക്ലയർ ചെയ്യുകയും ഇനിഷ്യലൈസ് ചെയ്യുകയും ചെയ്യുന്നു. ഐഡ വാല്യൂ 1 ആയി ഇനിഷ്യലൈസ് ചെയ്യുന്നു, ഡു കൊടുക്കുന്നു. ഡൂവിന്റെ പരന്തസിസിനുള്ളിൽ ഹലോ വേൾഡ് എന്ന് പറയുന്ന ടെസ്റ്റ് കൺസോളിലേക്ക് പ്രിന്റ് ചെയ്യിപ്പിക്കുന്നു. അതിനുശേഷം ഐയുടെ വാല്യൂ 1 ഇൻക്രിമെന്റ് ചെയ്ത് വൈൽ കണ്ടീഷൻ ചെക്ക് ചെയ്യുന്നു. ലെസ് ദാൻ ഓർ ഈക്വൽ ടു 5 ആണ്, അതുകൊണ്ട് തന്നെ വീണ്ടും ഐട്രേറ്റ് ചെയ്യുന്നു. ഒന്നുകൂടെ ഹലോ വേൾഡ് എന്ന് പറയുന്ന ടെസ്റ്റ് പ്രിന്റ് ചെയ്യുന്നു. വീണ്ടും ഐയുടെ വാല്യൂ ഇൻക്രിമെന്റ് ചെയ്യുന്നു. അങ്ങനെ 5 ടൈംസ് പ്രിന്റ് ചെയ്ത് കഴിയുമ്പം ഐയുടെ വാല്യൂ ഒന്നുകൂടി ഇൻക്രിമെന്റ് ചെയ്ത് 6 ആകുന്നു. വൈൽ കണ്ടീഷനുള്ളിൽ ഐ ലെസ് ദാൻ ഓർ ഈക്വൽ ടു 5 ആണോ എന്ന് നോക്കുന്നു. അപ്പോൾ ആ കണ്ടീഷൻ ഫോൾസ് ആകും, കൺട്രോള് ഡു വൈൽ ലൂപ്പിൽ നിന്നും പുറത്തു വരുന്നു. ഇങ്ങനെയാണ് ലൂപ്പ് വർക്ക് ചെയ്യുന്നത്. നമ്മൾ മേളിൽ കണ്ട ഫോർ ഡുവ ഡു വൈൽ ലൂപ്പിൽ നമ്മൾ ഒരു കണ്ടീഷൻ കൊടുക്കും, ആ കണ്ടീഷൻ ഫോൾസ് ആകുന്ന കേസിലാണ് ലൂപ്പിൽ നിന്നും കൺട്രോൾ വെളിയിൽ വരുന്നത്. അല്ലെങ്കിൽ അത്രയും സമയം ഐട്രേറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. ചില കേസസ് നമ്മൾ കണ്ടീഷൻ കൊടുക്കാതെ ഇരിക്കുകയോ അല്ലെങ്കിൽ നമ്മളൊരു ഫോൾസ് ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ് കൊടുക്കുന്നതെങ്കിൽ പെൻഡ് ചെയ്യത്തില്ല, ലൂപ്പ് ഇങ്ങനെ ഐട്രേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കും. എക്സ്റ്റേണലായിട്ട് ഒരു ഫോഴ്സ് ഉപയോഗിച്ച് ലൂപ്പിൽ എൻഡ് ചെയ്യിക്കുന്നത് വരെ ഈ ലൂപ്പ് ഇങ്ങനെ കൂട്ടി ചെയ്തുകൊണ്ടേ ഇരിക്കും. അങ്ങനത്തെ കേസിലാണ് ഇൻഫൈനൈറ്റ് ലൂപ്പ് എന്ന് പറയുന്നത്. അത് ഫോർ ലൂപ്പിലും ലൂപ്പിലും വൈൽ ലൂപ്പിലും ഈ ഇൻഫൈനൈറ്റ് ലൂപ്പ് വരാവുന്നതാണ്. കണ്ടീഷൻ കൊടുക്കാതെ ഇരിക്കുകയോ അല്ലെങ്കിൽ ഫോൾസ് ആയിട്ടൊരു കണ്ടീഷൻ കൊടുക്കുകയോ ചെയ്യുന്ന കേസിലാണ് ഇൻഫൈനൈറ്റ് ലൂപ്പ് സംഭവിക്കുന്നത്. ഇത്രയുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. നമ്മുടെ എല്ലാ പ്രോഗ്രാമിംഗ് വീഡിയോസിന്റെയും നോട്ട്സിനുള്ള ലിങ്ക് അതാത് വീഡിയോസിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് നോട്ട്സ് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്.
Thank you. Thank you for watching my video. Thank you very much.